ഹലോ അസ്സലാമു അലൈക്കും വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു സ്പെഷ്യൽ ടൈപ്പ് ഓഫ് ചിക്കൻ കറിയാണ്. അതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. നോർമലി ഉണ്ടാക്കുന്നത് പോലെയല്ല, കുറച്ച് വ്യത്യാസങ്ങളുണ്ട്. ഒരു ബൗളിലേക്ക് ആവശ്യത്തിന് ഉപ്പ്, മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടി, കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇതിലേക്ക് കഴുകി വൃത്തിയാക്കി വെച്ച ചിക്കൻ ആഡ് ചെയ്ത് കൊടുക്കുക. ബോൺലെസ് പീസാണ് ഞാൻ യൂസ് ചെയ്തിട്ടുള്ളത്. ഇത് നല്ലപോലെ മിക്സ് ചെയ്തിട്ട് ഒരു 30 മിനിറ്റ്സ് നമുക്കൊന്ന് മാറ്റി വെക്കാം. ഒരു പാനിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. ചിക്കൻ്റെ പീസസ് ഇട്ടിട്ട് നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ചിക്കന് റെഡി ആയിട്ടുണ്ട്. ഇനി ഇതൊന്ന് മാറ്റി വെക്കാം. ഒരു പാനിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക. കുറച്ച് കറി ലീവ്സ് ആഡ് ചെയ്യുക. ഫ്രൈ ചെയ്ത് വെച്ച ചിക്കന് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി നമ്മൾ ആഡ് ചെയ്യാൻ പോകുന്നതാണ് ഇതിലെ മെയിൻ ഇൻഗ്രീഡിയൻറ്റ്. ഒരു പിശുക്കും കാണിക്കാതെ തന്നെ ആഡ് ചെയ്യുക. തേങ്ങാപ്പാലാണ് യൂസ് ചെയ്യുന്നത്. ചിക്കന് നല്ലോണം കവർ ചെയ്യുന്ന രീതിയിൽ തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കുക. കുറച്ചധികം കുരുമുളക് പൊടി ആഡ് ചെയ്യുക. വേറെ ഒരു മസാലകളും ഇതിൽ ആഡ് ചെയ്യണില്ല. ഒരു ചെറിയ കഷ്ണം ഇഞ്ചി സ്ലൈസായിട്ട് അരിഞ്ഞ് വെച്ചത്, ഒരു ചെറിയ തക്കാളി ചോപ്പ് ചെയ്ത് വെച്ചത് ആഡ് ചെയ്യുക. ഇനി ഇതിലേക്ക് ഒരു 2 പച്ചമുളക് കൂടി ചോപ്പ് ചെയ്തിട്ട് ആഡ് ചെയ്യുക. ഇനി ഇത് നല്ലപോലെ ഒന്ന് തിളച്ച് വരുന്നവരെ വെയിറ്റ് ചെയ്യുക. തേങ്ങാപ്പാലൊക്കെ നല്ലോണം കുറുകി വരണം. കുറച്ച് കുറുകിയതിന് ശേഷം നമുക്ക് കുറച്ചുകൂടി ഇൻഗ്രീഡിയൻസ് ആഡ് ചെയ്യുക. ഞാനിവിടെ കാഷ്യൂ ആണ് എടുക്കുന്നത്. കാഷ്യൂ പേസ്റ്റ് ആക്കാതെ ഡയറക്റ്റ് ആഡ് ചെയ്യാണ്. ചിക്കൻ്റെ കൂടെ കാഷ്യൂ കടിക്കുമ്പോൾ അതിനൊരു സ്പെഷ്യൽ ടേസ്റ്റാണ്. അതിൻ്റെ കൂടെ കുറച്ചുകൂടി ജിഞ്ചറും കുറച്ച് കറി ലീവ്സും ആഡ് ചെയ്യുന്നുണ്ട്. കുറച്ച് ലാസ്റ്റ് കുറച്ചുകൂടെ പെപ്പർ പൗഡർ കൂടി ആഡ് ചെയ്തിട്ട് നല്ലപോലെ ഒന്നുകൂടി വറ്റാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാം. കറി നല്ലോണം കുറുകി റെഡി ആയിട്ടുണ്ട്. പത്തിരി, ചപ്പാത്തി അതിൻ്റെയൊക്കെ കൂടെ കഴിക്കാൻ നല്ല കോമ്പിനേഷനാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക.